ഹലോ ഫ്രണ്ട്സ്, വണ്ടി ടൊയോട്ട ഇന്നോവയാണ്. 2009 മോഡൽ വണ്ടിയാണ്. വണ്ടി ഏകദേശം 1,40,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. വണ്ടി ഇപ്പോൾ കസ്റ്റമർ സെക്കൻഡ് ഹാൻഡ് എടുത്തതാണ്. പക്ഷേ വണ്ടിയെക്കുറിച്ചുള്ള ഒന്നും തന്നെ നോക്കിയിട്ടില്ല കസ്റ്റമർ. എവിടെയും കൊണ്ട് കാണിക്കുകയില്ല എന്നുണ്ടെങ്കിൽ വേറെ ഒന്നും നോക്കിയിട്ടില്ല. നമ്മുടെ അടുത്ത് വന്നതാണ് ഇപ്പം. അപ്പോൾ ഫുള്ളായിട്ട് നമുക്ക് ചെക്ക് ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ ഇതിലിപ്പോൾ നമ്മൾ ഓടിച്ച് നോക്കിയതിൽ കംപ്ലൈൻ്റ് ആയിട്ട് കണ്ടത് ഇതിൻ്റെ ക്ലച്ച് പെഡൽ ഭയങ്കരമായിട്ട് ഹാർഡാണ്. നല്ലോണം ഹെവി ആയിട്ട് ചവിട്ടിയാൽ മാത്രമേ അപ്ലൈ ആവുന്നുള്ളൂ. അപ്പോൾ അത് ചെയ്യാനുണ്ട്. പിന്നെ ബോഡിക്ക് നല്ല വൈബ്രേഷൻ ഉണ്ട്. ഇൻറ്റീരിയലും ഡോർ പാഡുകളും കംപ്ലീറ്റും ബൊറന്നൊരു സൗണ്ട് ഉണ്ട്. മിക്ക ഇന്നോവയിലും നമുക്ക് ഫേസ് ചെയ്യുന്ന ഒരു കംപ്ലൈൻറ്റാണ് ഇത്. ബോഡി വൈബ്രേഷൻ, എൻജിൻ ബെഡിൻ്റെ, അതുപോലെ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ. എന്താ വെച്ച് കഴിഞ്ഞാൽ അത് നേരെ നോക്കാഞ്ഞിട്ടാണോ ഇനിയിപ്പോൾ എവിടെയും ചെയ്യാഞ്ഞിട്ടാണോ എന്നുള്ള കാര്യം അറിയില്ല. പക്ഷേങ്കിൽ നമ്മൾ മിക്ക വണ്ടി ഞാൻ എൻ്റെ കയ്യിൽ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ടൊയോട്ടയുടെ ഇന്നോവയുടെ ഒരു ചാർട്ട് തന്നെ ഉണ്ടാവും അതിനകത്ത് എൻ്റെ വീഡിയോയിൽ. അത്രയും അത് മാറ്റി ക്ലിയർ ചെയ്താൽ തന്നെ വണ്ടി പക്കയാവും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻജിൻ ബെഡാണെങ്കിൽ ശരി, ഡോർ പാഡ്, ഇൻറ്റീരിയലൊക്കെ ഒന്ന് സൗണ്ട് ഒന്ന് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി ഓടിക്കാൻ തന്നെ ഭയങ്കര രസമായിരിക്കും, സുഖമായിരിക്കും. എൻജിൻ്റെ സൗണ്ട് മാത്രമേ ഉണ്ടാവും, ഒരു എൻജിൻ്റെ ടോർക്ക് ചെയ്യുന്ന ഒരു സൗണ്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. നല്ല രസമാണ്. ബാക്കി എക്സ്ട്രാ സൗണ്ടോ കാര്യങ്ങളോ ഒന്നും ഇതിനകത്ത് ഉണ്ടാവില്ല. ഓടിക്കാൻ തന്നെ ഒരു കംഫർട്ട് നമുക്ക് ഇതിനകത്ത് ഫീൽ ചെയ്യും. അപ്പോൾ അതിൽ പിന്നെ ബാക്കി നമുക്ക് ടൈമിങ്ങിൻ്റെ കാര്യം ഒന്ന് ചെക്ക് ചെയ്യണം. അത് എത്ര കിലോമീറ്റർ ഓടി എങ്ങനെയാണെന്നുള്ളതൊന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ടൈമിങ് കാര്യം ചെക്ക് ചെയ്യണം. എന്താ വെച്ച് കഴിഞ്ഞാൽ ടൈം ബെൽറ്റ് പുട്ട് പിടിക്കുക എന്ന് ചെയ്യുന്ന എഞ്ചിൻ്റെ എന്താ പറയുക, എഞ്ചിൻ സീസായി കഴിഞ്ഞാൽ പിന്നെ അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് 2,500 രൂപ വരുള്ളൂ ടൈം ബെൽറ്റ്. നമുക്ക് അഴിച്ച് നോക്കാം. മാറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മാറ്റാം. അത് നോൺ ജെന്യൂൻ ആണ് കിടക്കണമെന്നുണ്ടെങ്കിൽ നമുക്കത് ഒറിജിനലിലേക്ക് കൺവേർട്ട് മാറ്റണം. അത് അല്ലാതെ ലോക്കൽ വെച്ച് നമുക്ക് ഓടിക്കാനും ബുദ്ധിമുട്ട് തന്നെയാണ്. നമ്മൾ ക്ലച്ച് സെറ്റൊക്കെ എടുത്തിട്ടുണ്ട്. ക്ലച്ച് സെറ്റ്, എൻജിൻ ബെഡും ഇപ്പോൾ എടുത്തിട്ടുണ്ട്. എൻജിൻ ബെഡ് നമ്മൾ OE തന്നെയാണ് എടുത്തിരിക്കുന്നത്. ക്ലച്ച് രണ്ട് എൻജിൻ ബെഡും ഒരു ഗിയർ ബോക്സ് ബെഡും ക്ലച്ച് സെറ്റ് ലൂക്കിൻ്റെ എടുത്തിട്ടുണ്ട്. റിലീസ് ബെയറിംഗ് ടൊയോട്ടയുടെ OE തന്നെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കാര്യങ്ങൾ സെറ്റ് ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് ഒന്നുകൂടെ ചെക്ക് ചെയ്യാനുണ്ട്. ഓവറോൾ എല്ലാം ഒന്ന് ചെക്ക് ചെയ്യണം. ഫ്രണ്ടേജ് ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് നമ്മൾ ഓടിച്ച് നോക്കി ഒരു ചെക്കപ്പ് നടത്തിയെന്നേ ഉള്ളൂ. പക്ഷേ അഴിച്ചോ കാര്യങ്ങളോ ഒന്നും നോക്കിയിട്ടില്ല. ടൈമിങ്ങിൻ്റെ കാര്യം ശരി, ഇനി എന്താണെങ്കിൽ ശരി. പിന്നെ പാച്ചും കുറച്ച് പെയിൻറ്റിങ്ങും ഉണ്ട്. പാച്ചിൻ്റെ വർക്ക് കഴിഞ്ഞു. റണ്ണിങ് ബോർഡിലാണ് കൂടുതലും പാച്ച് ഉണ്ടായിരുന്നത് സൈഡുകളിൽ. അപ്പോൾ അതൊക്കെ നമ്മൾ വെൽഡ് ചെയ്ത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ വെൽഡ് ചെയ്തവിടെ കുറച്ച് പെയിൻറ്റിങ്ങും അതുപോലെ തന്നെ ബാക്കിയുള്ള നമ്മുടെ ഇനിയിപ്പോൾ മെക്കാനിക്കൽ വർക്ക് ഫുള്ളായിട്ടൊന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ഈ ക്ലച്ച് സെറ്റും എൻജിൻ ബെഡും മാറ്റി ബാക്കി എന്തെങ്കിലും അഡീഷണൽ വർക്ക് ഉണ്ടെന്നുള്ളതും ഇതിനകത്ത് നമുക്ക് ചെക്ക് ചെയ്യേണ്ടത്. എന്തായാലും ഇനിയിപ്പോൾ നമുക്കിത് എൻജിൻ ബെഡും ക്ലച്ച് സെറ്റും നമുക്ക് ഇതിനകത്ത് മാറാം. ഇന്നോവയുടെ ക്ലച്ച് സെറ്റും അതുപോലെ ഗിയർ ബോക്സ് മൗണ്ടും എൻജിൻ ബെഡും ഇതിനകത്ത് മാറ്റിയിട്ടുണ്ട്. മൗണ്ട് കണ്ടില്ലേ, പൊട്ടി 2 പീസായിട്ടാണ് നിൽക്കുന്നത്. അല്ല, അതുപോലെ ക്ലച്ച് സെറ്റ് ടൊയോട്ടയുടെ OE ആണ് ക്ലച്ച് കിടക്കുന്നത്. തേഞ്ഞ് അത്യാവശ്യം ഫുള്ളായിട്ട് തേഞ്ഞിട്ടുണ്ട്. OE ക്ലച്ച് തന്നെയാണ് ഇതിനകത്ത് കിടക്കുന്നത്. അല്ല, സ്ലിപ്പായിട്ട് ബേണായിരിക്കാൻ വേണ്ടില്ലേ. ഫുൾ സെറ്റ് മാറിയിട്ടുണ്ട്. പിന്നെ ഒരു മിനിറ്റ്. അതുപോലെ തന്നെ അതിൻ്റെ ബെൽറ്റ്, ടൈമിംഗ് ബെൽറ്റ് കിടക്കുന്നത് ലോക്കൽ ബെൽറ്റാണ് ഇതിനകത്ത് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരിക്കലും ഞാൻ ലോക്കൽ ബെൽറ്റ് റെക്കമെൻഡ് ചെയ്യില്ല ഇടാനായിട്ട്. നമുക്ക് എത്ര അളവ് എന്നോ ഒന്നും അറിയില്ല. അതുകൊണ്ട് നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടാവും അത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിൽ കിടക്കുന്നത് ഗെറ്റ്സിൻ്റെ ബെൽറ്റാണ് കിടക്കുന്നുണ്ടല്ലേ. അത് ടൊയോട്ടയുടെ OE ബെൽറ്റ് എടുത്തിട്ട് നമുക്ക് ഇതിനകത്ത് കയറ്റാം. OE ബെൽറ്റ് 2,000 ചില രൂപയോളം വരുന്നുണ്ട്. എപ്പോഴും സെക്കൻഡ് ഹാൻഡ് ബെൽറ്റ് മേടിക്കുമ്പോൾ, സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുമ്പോൾ ടൈം ബെൽറ്റ് മസ്റ്റായിട്ട് ചെക്ക് ചെയ്യുക. ലോക്കൽ ബെൽറ്റ് കിടക്കണമെന്നുണ്ടെങ്കിൽ മാറ്റുക. കൊടുക്കുന്ന വണ്ടികളെല്ലാവരും ലോക്കൽ ബെൽറ്റ് കയറ്റിയിട്ട് വിടുക. അതുകൊണ്ട് നമുക്ക് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ലൈഫ് ഉണ്ടാവില്ല, ഒരിക്കലും ലൈഫ് ഉണ്ടാവില്ല. 1,50,000 കിലോമീറ്റർ ഓടില്ല, കൺഫേം ഓടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇത് മാറ്റിയിട്ട് ഒറിജിനൽ ബെൽറ്റ് ഇതിനകത്ത് കയറ്റാൻ പറ്റും. നമ്മൾ ഇന്നോവയുടെ ഇത്രയും സാധനങ്ങളാണ് ഇതിനകത്ത് മാറ്റിയത്. ഇതാണ് ഇപ്പോൾ ടൈമിംഗ് ബെൽറ്റ്. അതിലുണ്ടായിരുന്ന ഗെറ്റ്സിൻ്റെ ടൈം ബെൽറ്റ് ഇതാണ്. പിന്നെ ക്ലച്ച്, എൻജിൻ ബെൽറ്റ്, ഗിയർ ബോക്സ് ബെൽറ്റ് കംപ്ലീറ്റ് മാറ്റിയിട്ടുണ്ട്. അതുപോലെ ടൈമിംഗ് ബെൽറ്റ് OE തന്നെയാണ്. 2,844 രൂപ റേറ്റ് വരുന്നുണ്ട്. ഒറിജിനൽ തന്നെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇന്നോവയുടെ വർക്ക് ഫുള്ളി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ടൈമിംഗ് ബെൽറ്റും ഇതിനകത്ത് മാറിയിട്ടുണ്ട്. ടൈം ബെൽറ്റ് കിടക്കുന്നത് നോർമൽ ബെൽറ്റ് ആയിരുന്നു. അപ്പോൾ അത് മാറ്റിയിട്ട് നമ്മൾ ഒറിജിനൽ ബെൽറ്റ് തന്നെ ഇതിനകത്ത് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ ബോഡി വൈബ്രേഷൻ കാര്യങ്ങൾ, അതുപോലെ ക്ലച്ചിൻ്റെ ടൈറ്റ് എല്ലാം പോയി പക്ക സ്മൂത്ത് ആയിട്ടുണ്ട്. ഇപ്പം വണ്ടിക്ക് ഇനിയിപ്പോൾ ഫ്രണ്ട് ബമ്പറിൻ്റെ അവിടെ മാത്രം ചെറിയൊരു സൗണ്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഫ്രണ്ട് ബമ്പറിൽ. അതൊന്ന് നോക്കിയിട്ടൊന്ന് ക്ലിയർ ചെയ്യണം. അത് മാത്രമേ പെൻഡിങ് ഉള്ളൂ. ബാക്കി എല്ലാ വർക്കും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതിൽ നമ്മൾ ചെയ്തത് എൻജിൻ ബെഡ് മാറി, ഗിയർ ബോക്സ് ബെഡ് മാറി, ക്ലച്ച് മാറി, അതുപോലെ തന്നെ ഫുൾ ചെക്കപ്പ് ചെയ്തു, ടൈം ബെൽറ്റും മാറി.
ഡ്രൈ ബെൽറ്റും ഇതിനകത്ത് മാറിയിട്ടുണ്ട്. ഡ്രൈ ബെൽറ്റിലും ചെറിയൊരു ക്രാക്ക് വന്നിട്ട് കിച്ച് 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 സൗണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ബാക്കി എല്ലാ വർക്കും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നേരത്തുള്ള കംപ്ലയിൻ്റ് എന്ന് പറഞ്ഞാൽ ബോഡി വൈബ്രേഷൻ ആയിരുന്നു കൂടുതൽ. അതുപോലെ തന്നെ ക്ലച്ച് ഭയങ്കര ഹാർഡ്, ഇങ്ങനെയുള്ള കംപ്ലയിൻ്റ് ആയിരുന്നു കൂടുതലായിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ അതെല്ലാം ചെയ്ത് സീറ്റ് ബോൾട്ടും കാര്യങ്ങളെല്ലാം ടൈറ്റ് ചെയ്ത് ഡോർ പാഡ് എല്ലാം ഇൻസുലേഷൻ ചെയ്തെല്ലാം ചെയ്തപ്പോൾ വണ്ടിയുടെ 100-ൽ 90% സൗണ്ട് പക്ക ക്ലിയർ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫ്രണ്ട് ബമ്പറിൽ മാത്രം ചെറിയൊരു കിറുകിറുന്നൊരു സൗണ്ട് മാത്രം ഇതിനകത്ത് പെൻഡിങ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതും കൂടെ ക്ലിയർ ചെയ്ത വണ്ടി പക്ക ഓക്കെയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.